ഹായ്, ഞാൻ രജനിയാണ്. എന്ത് കണ്ടോ? എൻ്റെ ചെടിയൊക്കെ കണ്ടോ? നല്ല ഭംഗിയോടെ നിൽക്കുന്നുണ്ടോ? ഞാൻ ഇന്ന് കാണിക്കുന്നത് എൻ്റെ പൊട്ടിമീൻസാണ്. കണ്ടോ, നല്ല കരുത്തോടെ ഇഷ്ടം പോലെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടോ? ഈ ഒരു പൊട്ടിമീൻസ് കേട്ടോ, നമ്മൾ എപ്പോഴും ഒന്നും വളം കൊടുത്തില്ലെങ്കിലും ആരി കഴുകിയ വെള്ളമോ വെള്ളം കഞ്ഞിവെള്ളം ഡൈലൂട്ടാക്കി ഒക്കെ നന്നായിട്ട് ഡൈലൂട്ടാക്കിയിട്ട് ഒഴിച്ചൊക്കെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് എപ്പോഴും വളം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഞാൻ പൊതിഞ്ഞു വെച്ചിരിക്കുന്നതൊക്കെ പച്ചക്കറി വേസ്റ്റ് ഇത് കണ്ടോ, മണ്ണാണേ. ഉണ്ടോ, നല്ല ഉണങ്ങി പൊടിഞ്ഞ മണ്ണ. ഇത് എൻ്റെ പച്ചക്കറി വേസ്റ്റ് വളമാക്കിയതാണേ. ചാണകപ്പൊടിയോ അല്ലെങ്കിൽ പച്ചക്കറി വേസ്റ്റിൻ്റെ വളമോ മതി, രണ്ടും കൂടെ വേണ്ട, രണ്ടിലേതെങ്കിലും ഒന്ന് മതിയേ. ഉണ്ടോ, നല്ല ഉണങ്ങി പൊടിഞ്ഞ പച്ചക്കറി വേസ്റ്റ് കണ്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഉണങ്ങിയ കരിയില, നല്ലതായിട്ട് ഉണങ്ങിയ കരിയിലയാണ്. പിന്നെ കുറച്ച് എല്ലുപൊടി, കുറച്ച് വേപ്പിൻപിണ്ണാക്ക് കണ്ടോ. എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. കണ്ടോ, കരിയിലൊക്കെ നന്നായിട്ട് പൊടിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, നല്ലൊരു പൊട്ടി മിക്സ് ആയത്. ഇതൊക്കെ നമ്മൾ ചട്ടിയിലിട്ടുണ്ടല്ലോ, പിന്നെ പോട്ട് ചെയ്തിട്ട് എല്ലാ ചട്ടിയിലും നിറച്ചിട്ട് ഇതുപോലൊരു പൊട്ടി മിക്സ് നടുവാണല്ലോ. ചെടിയൊക്കെ നന്നായിട്ട് എടുക്കും, നല്ല ഹോളുള്ളൊരു ചട്ടി എടുക്കുക, എന്നിട്ട് അതിനകത്തോട്ട് ഇത് നിറയ്ക്കാവേ. വേറെ ഒരു ചെടി നട്ടതായിരുന്നു, ആ ചെടിയുടെ കാലാവധി കഴിഞ്ഞപ്പം ഞാൻ ആ ചട്ടി എടുക്കാം. ഉണ്ടോ, ഇതൊരു നല്ല പൊട്ടി മിക്സ് ആയി. ഇങ്ങനെയൊക്കെ നട്ടാലുണ്ടോ, ചെടി നല്ല ഗ്രോത്തി കിളിർക്കും. ഞാനൊരു ജറമറ നട്ടായിരുന്നേ, ഇപ്പോഴെല്ലാം മഴയ്ക്ക് മുന്നേ, പക്ഷേ ആ മഴയത്തെല്ലാം ഇരുന്നിട്ടും അത് ആദ്യം പോയതായിരുന്നേ, പിന്നെ അത് നന്നായിട്ട് കിളുത്തു വന്നു. മഴയത്ത് അത്രയും കാലം മഴയത്തിരുന്നിട്ട് അത് പോവില്ല, അത് നന്നായിട്ട് പിന്നെ നല്ല ആരോഗ്യത്തോടെ കിളുത്ത് വരാൻ തുടങ്ങി. അപ്പോൾ അത് നടാൻ വേണ്ടി ഞാൻ പൊട്ടി മിക്സ് എടുക്കുന്നു. അതെ, പൊട്ടി മിക്സ് ഉണ്ട്, നല്ല പൊട്ടി മിക്സ്. ഇതിനകത്തോട്ട് നമുക്ക് ആ ജറവറ ചെടി ഉണ്ടല്ലോ ഇളക്കിയെടുക്കാവേ. ഇത് പോയതായിരുന്നു ഉണങ്ങി, അതിൻ്റെ സൈഡിൽ കൂടെ പതുക്കെ ഇളക്കിയെടുക്കാം. അതിൻ്റെ വേര് ഇതിൻ്റെ വേര് അധികം ഓടിയിട്ടില്ല, അതുകൊണ്ട് അല്ലെങ്കിൽ നല്ല വൃക്ഷമായിട്ട് വന്നേനെ. മഴയത്ത് നിന്ന് വളമെല്ലാം പോയിട്ടുണ്ട്, വേരുണ്ട്. വേരൊന്നും പൊട്ടാതെ എടുത്തിട്ട് നമുക്ക് ആ ചട്ടിയിലോട്ട് വെക്കാം. ചട്ടിലോട്ട് പതുക്കെ വെക്കാവേ. എൻ്റെ മണ്ണൊക്കെ ഒന്ന് കുടഞ്ഞു കളഞ്ഞിട്ട് വെക്കാം. വേരേ നല്ല കട്ടിയുണ്ട്, കാരണം ഇരിക്കുന്നില്ല ചട്ടിക്കകത്ത്. ചാഞ്ഞ് ചാഞ്ഞ് പോവും അത് വെക്കുന്നതിനനുസരിച്ച്. ഞാൻ വീഡിയോയും കൂടെ പിടിക്കുന്നുണ്ട്. മണ്ണിട്ട് നമുക്ക് ലെവൽ ചെയ്ത് കൊടുക്കാതെ, പിന്നെ മണ്ണിടുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ആ ചുവട്ടിൽ അവിടോട്ടിടല്ലോ, എന്നാന്നറിയോ, മണ്ണും വെള്ളമൊക്കെ ചെല്ലുമ്പോൾ അവിടെ അളിഞ്ഞു പോവേ. അതുകൊണ്ട് ആ ഭാഗത്തിടാതെ ഇച്ചിരി നീക്കിയിടണം, അതിൻ്റെ ചുവടിൻ്റെ അടുത്ത് കൊണ്ടിടണം. നല്ല ഇനിയിപ്പോൾ ഉണ്ടല്ലോ
നന്നായിട്ട് ഇത് ഉടനെ ഒന്നും ഒരു വളം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അത് നമുക്ക് കുറച്ച് നന്നായിട്ടൊന്ന് അമർത്തി ഉറപ്പിച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുപ്പിയിലൂടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊരു കണക്കിന് വേണ്ടി കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം വെള്ളം. ഇച്ചിരിയേറെ വെള്ളം കൊടുക്കാം. ഇനി ഇത് തണലത്തെവിടെയും കൊണ്ടങ്ങ് വെക്കണം. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേലും പിന്നെ ഇനിയും രണ്ടു ദിവസം വെള്ളം ഒഴിച്ചില്ലേലും കുഴപ്പമില്ല. കരിയിലൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ തന്നെ അത് നന്നായിട്ട് കിളത്തോളും. ഇതാണ് എൻ്റെ കുട്ടി മിക്സ്. ചെടിയൊക്കെ ഉണ്ടല്ലോ ഇത്ര കരുത്തോടെയും ഇത്ര ഭംഗിക്കും നല്ല പൂക്കളും ഒക്കെ ആയിട്ട് നിൽക്കുന്നതിൻ്റെ എൻ്റെ പോട്ടി മിക്സ് ഇതാണ്. ഉണ്ടോ നല്ല ഭംഗിയല്ലേ, ഇഷ്ടം പോലെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഉണ്ടല്ലോ ഇത് കണ്ടാൽ നമുക്ക് നല്ല സന്തോഷം നല്ല ഭംഗിയൊക്കെ തോന്നും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണേ, കമൻ്റൊക്കെ ഇടണം. നല്ല പൊട്ടിമീസ് ആണെങ്കിലും ഉണ്ടല്ലോ ചെടി ഇതുപോലെ നല്ല കരുത്തോടെ നല്ല ഭംഗിക്ക് വളരും. നല്ല പൊട്ടിമീസ് കൊള്ളത്തില്ലെങ്കിൽ നമ്മൾ എന്നെ വളവിട്ടാലും ഉണ്ടല്ലോ ആ ചെടി വലിച്ചെടുക്കത്തില്ല. ചെടി അങ്ങനെ നിന്ന് മുരടിച്ച് വാടി ആരോഗ്യക്കുറവായിട്ടേ വല്ലാതെ പോകും. അതിനാണ് നമ്മൾ ആദ്യം ഇടും ചെയ്യുമ്പം നല്ല പൊട്ടിമീസ് നടണം.